ARK മീൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഒരു 4 മണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അരമണിക്കൂർ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ അത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കിനും ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റായിട്ടും അവർക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മധുര പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു ബൗളോടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 250 ml കപ്പിൽ 2 കപ്പ് മൈദ ഞാനിവിടെ എടുത്തിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇതിപ്പോൾ 2 കപ്പ് അളവിനുള്ളതാണ് ഞാൻ പറയുന്നത്. അതിലേക്ക് സെയിം കപ്പിൽ തന്നെ 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര പൊടിയാണ് നല്ലത് നമുക്ക് മിക്സ് ചെയ്യാൻ. ഇനിയിപ്പോൾ പൊടി അല്ലെങ്കിൽ 1/2 കപ്പ് എടുക്കാം, പഞ്ചസാരയായിട്ട് എടുക്കാം, 1/2 കപ്പ് പൊടിക്കാത്തത്. ഇനി നമുക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ ജീരകമാണ്, നല്ല ജീരകം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചതാണിത്. പിന്നെ നമുക്ക് വേണ്ടത് 3 ഏലക്ക, അതും ചെറുതായിട്ടൊന്ന് ചതച്ച് കയ്യിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കും. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് ഡ്രൈ ഈസ്റ്റാണ് വേണ്ടത്. ഈസ്റ്റ് നമുക്കൊരു 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ 1/2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഈ കുറയ്ക്കുന്നതും കൂട്ടുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം, നല്ലപോലെ ഇളക്കി കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാനൊരു കാര്യം ഓർത്തത്, ഒരു നുള്ളു ഉപ്പ് വേണം, എങ്കിലേ ഇതിന് നല്ലൊരു ടേസ്റ്റ് കാണത്തുള്ളൂ. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ടാൽ, അത് മധുരമുള്ള എന്ത് പലഹാരമാണെങ്കിലും എന്ത് ഐറ്റം ആണെങ്കിലും ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് ഞാൻ മറന്നുപോയി അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അതിന് ഇളം ചൂടുള്ള വെള്ളമാണ് എടുക്കേണ്ടത്, തണുത്ത വെള്ളം എടുക്കരുത്. ആ കപ്പിൽ തന്നെ ഞാൻ 1 കപ്പ് വെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിൽ ഞാനൊരു 1/4 ഭാഗം ഒഴിച്ചു കൊടുക്കണം, മുഴുവൻ ഒഴിക്കുന്നില്ല. അപ്പോൾ നമുക്കിത് കുഴച്ചെടുക്കുമ്പോൾ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്നുണ്ടല്ലോ, അതുപോലെയല്ല വേണ്ടത്, കുറച്ച് കുഴഞ്ഞു കിടക്കുന്ന രീതിയിലാണ് നമുക്ക് വേണ്ടത് ഇത്. അതുകൊണ്ട് തന്നെ വെള്ളം ഞാൻ ഒരു 1/4 കപ്പ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒത്തിരി ലൂസായി പോകാനും പാടില്ല, എനിക്ക് കട്ടിയാകാനും പാടില്ല. ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കണം ഇത് കുഴയ്ക്കുന്നത്. അപ്പം ഞാൻ ആ വെള്ളം പോരാതെ വന്നു. ആ 1 കപ്പ് മുഴുവനും ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം അത് കുഴച്ചിട്ട് ഇനി വെള്ളം വേണ്ടി വരുമോ ഇല്ലയോ എന്നുള്ളത്. അതുകൊണ്ടാണ് കുറേശ്ശെ ചേർക്കുന്നത്. പെട്ടെന്ന് അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. ഇപ്പം ഇതേ മാവ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ വേണം നമുക്ക്, എങ്കിൽ ലൂസായി പോകാനും പാടില്ല, കട്ടിയാകാനും പാടില്ല. ഈ രീതിക്കാണ് മാവ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് അടുപ്പിച്ച് ഒന്ന് ഒതുക്കി കൊടുത്തിട്ട് അടച്ച് ഒരു 10-15 മിനിറ്റ് നമുക്കിത് അടച്ച് വയ്ക്കാം. അരമണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇത് നമുക്കിതൊന്ന് മാവൊന്ന് പൊങ്ങാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ അതേ കണ്ടോ, ഈ 1 കപ്പ് വെള്ളം മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുപോലെ ചെയ്യുക എല്ലാവരും വീട്ടിൽ. അപ്പോൾ ഇതേ 20 മിനിറ്റോളം ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. അത് ഞാൻ അരമണിക്കൂറോളം നമുക്ക് വെയിറ്റ് ചെയ്യാം ഈ മാവ് പൊങ്ങാനായിട്ട്. അരമണിക്കൂർ വേണ്ട, ഇളം ചൂടുള്ള വെള്ളമായതുകൊണ്ട് തന്നെ നമുക്ക് അരമണിക്കൂർ മുമ്പ് തന്നെ മാവ് ഇതുപോലെ ആയി കിട്ടും. അപ്പോൾ ഇതേ കണ്ടോ, ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒത്തിരി മിക്സിയൊന്നും വേണ്ട, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. മാവിൻ്റെ കാര്യം ഇവിടെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടിയോ ഫ്രൈ പാനോ അടുപ്പിൽ വെച്ച് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇതിന് ഒരു മീഡിയം ലെവൽ ഒന്ന് ചൂടാകണം, ഹൈ ചൂടാകാൻ പാടില്ല. കാരണം പെട്ടെന്ന് ഇത് കരിഞ്ഞും പോകും, ഇതിൻ്റെ ഉള്ളിൽ വേവത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ലെവലിൽ നമ്മളിത് ചൂടാക്കാവുള്ളൂ. എന്നിട്ട് കൈ ഒന്ന് ഓയിലൊന്ന് നന്നായിട്ട് തടവിയിട്ട് നമുക്കിത് ഇങ്ങനെ ഒരു ബോൾ പോലെ ആക്കിയെടുക്കാം. ബോൾ പോലെ ആവുന്നില്ലെങ്കിലും ടെൻഷൻ അടിക്കേണ്ട, ഇത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അത് ഷേപ്പായിട്ട് വന്നോളും. ഇനിയിപ്പോൾ ഓയിലിൻ്റെ അകത്ത് കൈ നനയ്ക്കാതെ നമുക്ക് വെള്ളത്തിൽ നനച്ച് ചെയ്യാം, പക്ഷേ വെള്ളം ഈ എണ്ണയ്ക്കകത്ത് വീഴുമ്പോൾ പൊട്ടിത്തെറിക്കും. അതുകൊണ്ടാണ് ഞാൻ ഓയിലിൽ കൈ പുരട്ടുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഈ മാവിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ മറിച്ചിടാൻ എടുക്കുന്ന തവി കൊണ്ട് എണ്ണ ഇതുപോലെ കോരി അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് ഷേപ്പായി കിട്ടും. ഇനി പെട്ടെന്ന് അങ്ങൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് വെന്തിട്ടല്ല, ഒരു വശം വെന്തിട്ടല്ല നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്നത്, ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഒന്നും കൂടെ ഒന്ന് തീ കുറച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരു മീഡിയം ലെവലാണല്ലോ തീ കിടക്കുന്നത്. ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് തീ കുറച്ച് കൊടുക്കണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലോട്ട് നല്ല പോലെ വേവ് കയറത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു വശമായിട്ടുണ്ട്. ഇനി ഇതേ പിന്നെയും നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കുവാണ്. അടുത്ത വശം കൂടെ നമുക്ക്
വേവാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ആദ്യം മറിച്ചിടുന്നത് നമ്മൾ ഷേപ്പ് കിട്ടാനാണ്, പിന്നെ മറിച്ചിടുന്നത് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. അടിപൊളി ഒരു 4 മണി പലഹാരമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഇതേ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? അല്ല അടിപൊളി. ഇത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഇത് ഈ ഒരെണ്ണം 10 രൂപയോ 12 രൂപയൊക്കെ വില വീഴും കേട്ടോ. ഇത് 1 കപ്പ് മൈദ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കുഞ്ഞുങ്ങൾക്ക് സന്തോഷമായിട്ടും അവരിഷ്ടത്തിന് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അതേ ഒരെണ്ണം കൂടി ഞാൻ കാണിക്കും, ഒരു ട്രിപ്പ് കൂടെ ഞാൻ കാണിക്കുവാണ്. രണ്ടാമതിട്ട മാവ് കൂടെ റെഡി ആയിട്ടുണ്ട്, അത് ഞാൻ കോരിയെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. നിങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്കൊരു കമൻറ്റ് ഇടുക, ഒരു ലൈക്ക് ഇടുക, പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.